ഹലോ ഗായ്സ്, എല്ലാവർക്കും തേജാവേഴ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഗായ്സ്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മാർവലിൻ്റെ ഫേസ് ഫൈവിലേക്ക് അനൗൺസ് ചെയ്ത കുറച്ച് മൂവീസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ മാർവലിൻ്റെ ഫേസ് ഫൈവിലേക്ക് അനൗൺസ് ചെയ്ത സീരീസുകൾ ഏതൊക്കെയാണെന്നാണ്. ഗായ്സ്, അപ്പോൾ നിങ്ങൾക്ക് ഈ മാർവലിൻ്റെ ഫേസ് ഫൈവിൻ്റെ ഭാഗമായിട്ട് റിലീസ് ചെയ്യുന്ന മൂവീസ് ഏതൊക്കെയാണെന്ന് അറിയത്തില്ലെങ്കിൽ ഞാൻ ഇതിനു മുമ്പ് ചെയ്തൊരു വീഡിയോ ഉണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ആ വീഡിയോ ഉറപ്പായിട്ടും പോയി കാണണം. അപ്പോൾ ഗായ്സ്, ഇനി നിങ്ങൾക്ക് ഭാവിയിലോട്ട് ഇതുപോലത്തെ കിഡിൽ ആൻഡ് മാർവൽ അപ്ഡേറ്റ്സ് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് എന്തുകൊണ്ടാണെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഗായ്സ്, എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടന്നേക്കാം. നമ്മുടെ മാർവലിന്റെ ഫേസ് ഫൈവിന്റെ ആദ്യ സീരീസ് ആയിട്ട് ഇറങ്ങാൻ പോകുന്നതാണ് സീക്രട്ട് ഇൻവേഷൻ. സീക്രട്ട് ഇൻവേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കോമിക് ബുക്സിലൊക്കെ ഒരു മേജർ ഇവന്റ് ആണെങ്കിൽ തന്നെ നമ്മുടെ സീരീസിലോട്ട് വരുമ്പോൾ അത് അത്രയ്ക്കൊന്നും ഇല്ലെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കുറച്ചുകൂടെ ഒരു ഗ്രൗണ്ടഡ് അപ്രോച്ച് ആയിരിക്കും അവർ ഈ സീരീസിന് വേണ്ടി എടുക്കുന്നത്. അതുകൂടാതെ മാർവലിന്റെ ഒരു വിന്റർ സോൾജർ മോഡലായിരിക്കും ഈ സീരീസ് റിലീസ് ചെയ്യാൻ പോകുന്നതെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. പിന്നെ ഈ സീരീസിനെ കുറിച്ച് ഇപ്പോൾ അധികം ഇൻഫർമേഷൻ ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. സീക്രട്ട് ഇൻവേഷൻ കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് മാർവലിന്റെ എക്കോയിലേക്കാണ്. ഹോക്കായ് സീരീസിലൂടെ നമ്മൾ പരിചയപ്പെട്ട ഒരു ക്യാരക്ടറാണല്ലോ എക്കോ. അപ്പൊ ആ എക്കോയുടെ ഒരു ബാക്ക് സ്റ്റോറിയും പിന്നെ മുന്നോട്ടുള്ള സ്റ്റോറിയൊക്കെ ആയിരിക്കും നമ്മൾ ഈ സീരീസിൽ കാണാൻ പോകുന്നത്. എക്കോയ്ക്ക് ശേഷം മാർവൽ റിലീസ് ചെയ്യാൻ പോകുന്ന സീരീസ് ആയിരിക്കാം ഒരുപക്ഷെ ഫേസ് ഫൈവിലെ തന്നെ വൺ ഓഫ് ദ മോസ്റ്റ് ഇമ്പോർട്ടന്റ് കാര്യങ്ങൾ നടക്കാൻ പോകുന്ന സീരീസ്. അങ്ങനെ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഇത് മറ്റൊരു സീരീസുമല്ല, നമ്മുടെ ലോക്കിയുടെ സീസൺ 2 ആണ്. ഈ സീരീസിലൂടെ നമ്മൾ മൾട്ടിവേഴ്സ് കുറച്ചുകൂടെ എക്സ്പ്ലോർ ചെയ്യുന്നതായിരിക്കും. അതുകൂടാതെ തന്നെ മാർവലിന്റെ ഇപ്പോഴത്തെ മൾട്ടിവേഴ്സ് സാഗയുടെ ഏറ്റവും വലിയ വില്ലനാകാൻ പോകുന്ന കാങ് ദ കോൺക്വററെ കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാൻ സാധിക്കും. മൾട്ടിവേഴ്സും കാര്യമെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് അയൺ ഹാർട്ടിലേക്ക് ആയിരിക്കും. ബ്ലാക്ക് പാന്തർ വക്കാണ്ട ഫോർ എവറിലൂടെ തന്റെ എം സി യു ഡെബ്യൂ നടത്താൻ പോകുന്ന ഒരു ക്യാരക്ടറാണല്ലോ റീറി വില്യംസ്. ആ റീറി വില്യംസിന്റെ സ്റ്റോറി ആയിരിക്കും നമ്മൾ അയൺ ഹാർട്ടിലൂടെ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. അയൺ ഹാർട്ടിന് ശേഷം മാർവൽ റിലീസ് ചെയ്യാൻ പോകുന്ന അടുത്ത സീരീസ് ആയിരിക്കും ആഗത്ത. മാർവലിന്റെ ഫസ്റ്റ് സീരീസ് ആയ വാണ്ട വിഷനിലൂടെ നമ്മൾ പരിചയപ്പെട്ട ഒരു വില്ലത്തി ക്യാരക്ടറാണല്ലോ ആഗത്തയുടെ. അപ്പോൾ ആ ആഗത്തയുടെ സ്റ്റോറിയും അതുപോലെ തന്നെ മാർവലിന്റെ കുറച്ചുകൂടെ ഒരു മിസ്റ്റിക്കൽ സൈഡും ആയിരിക്കും നമ്മൾ ഈ സീരീസിലൂടെ കാണാൻ പോകുന്നത്. ആഗത്തയ്ക്ക് ശേഷം നമ്മുടെ മാർവൽ ഇറക്കാൻ പോകുന്ന അടുത്ത സീരീസ് ആണ് ഡെയർ ഡെവിൾ ബോൺ അഗെയിൻ. ഡെയർ ഡെവിളിനെ പ്രോപ്പർ ആയി ഒന്ന് എം സി യുലേക്ക് ഇൻട്രോഡ്യൂസ് ചെയ്യണമെന്ന് എല്ലാ ഫാൻസിന്റെ മനസ്സിലുള്ള ഒരു കാര്യമായിരിക്കും. അത് നോവേ ഹോമിലൂടെ ഒന്ന് കാണിച്ചെങ്കിൽ തന്നെ ഇപ്പോഴാണ് അത് ശരിക്കും ഫലവത്തായത്. ഡെയർ ഡെവിൾ തന്റെ സ്വന്തം സീരീസുമായി മാർവലിലേക്ക് വരുമ്പോൾ അതിന് എന്തെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി വേണ്ടേ? അതെ ഗായ്സ്, അതിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. മാർവൽ ഇറക്കാൻ പോകുന്ന സീരീസിൽ വെച്ച് ഏറ്റവും കൂടുതൽ എപ്പിസോഡ്സ് ഉള്ള സീരീസ് ആയിരിക്കും ഡെയർ ഡെവിളിൻ്റെ. എക്സാക്ട്ലി പറയുകയാണെങ്കിൽ 18 എപ്പിസോഡ് ആയിരിക്കും ഈ ഡെയർ ഡെവിളിൻ്റെ സീരീസിനുണ്ടാവുക. അപ്പോൾ ഗായ്സ്, ഇതൊക്കെയാണ് നമ്മുടെ ഫേസ് ഫൈവിലേക്ക് ഇറങ്ങാൻ പോകുന്ന സീരീസ്. നിങ്ങൾ ഇതിൽ ഏത് സീരീസിന് വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലത്തെ കിഡിലൻ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.